റെയിൻ ലില്ലി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, മഴക്കാലത്ത് ധാരാളമായിട്ട് വിരിയുന്ന പൂക്കളാണ് റെയിൻ ലില്ലി. അതുണ്ടാകുമ്പോൾ തന്നെ ഒരു കൂട്ടത്തോടെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതൊരു സീസണൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ സീസൺ കഴിയുന്നതോടുകൂടി ഈ നീളത്തിലുള്ള തണ്ടുകൾ അല്ലെങ്കിൽ ഇലകൾ മാത്രമായിട്ടാണ് ഈ ഒരു ചെടി ഉണ്ടായിരിക്കുക. അപ്പോൾ റെയിൻ ലില്ലിയുടെ കോമൺ കളേഴ്സ് ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത് ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും യെല്ലോയും വൈറ്റും ഒക്കെയാണ്. എന്നാൽ ഇതിൻ്റെ ഹൈബ്രിഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവേഴ്സും ഇതിൽ വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ റെയിൻ ലില്ലിയുടെ 2 കളേഴ്സാട്ടോ ഉള്ളത്. റോസും വൈറ്റും ആണ് എൻ്റെ ഉള്ളത്. റോസിനെ അപേക്ഷിച്ചിട്ട് വൈറ്റിൻ്റെ പൂക്കൾ കുറച്ചും കൂടി വലുതാണ്. എന്നാൽ ബൾക്കായിട്ട് ഫ്ലവേഴ്സ് ഉണ്ടായി കണ്ടിട്ടുള്ളത് റോസിൻ്റെ വെറൈറ്റിയിലാണ്. പിന്നെ വൈറ്റിൻ്റെ ഇലകൾ കുറച്ചും കൂടി കട്ടിയുള്ള ഇലകളാണ് ഉണ്ടാകുന്നത്. ചെറിയ വിഭാഗമാണ് റെയിൻ ലില്ലി പൂക്കൾ. ഇതൊരു ബെസ്റ്റ് മൺസൂൺ ഫ്ലവേഴ്സ് ആണ്. ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ ഇതിനെ ഓശാനപ്പൂക്കൾ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജൂൺ ടു സെപ്റ്റംബർ മാസ കാലയളവിലാണ് ഇതിൽ ധാരാളമായിട്ട് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ മഴക്കാലത്ത് എൻ്റെ വീട്ടിലുണ്ടായതാണ് ഈ റെയിൻ ലില്ലി പൂക്കൾ. സമ്മർ സീസണിൽ ഈ ഒരു ചെടിയിൽ പൂക്കൾ ഉണ്ടാകാറില്ല. ആ സമയത്ത് ചെടി വല്ലാതെ വരണ്ട അവസ്ഥയിലാണ് കാണുക. പിന്നീട് മഴക്കാലം എത്തുമ്പോഴാണ് ഈ ഒരു ചെടിക്ക് പുതുജീവൻ വയ്ക്കുന്നത്. ഈർപ്പമുള്ള നല്ല നനഞ്ഞ മണ്ണായിരിക്കണം ഈ ഒരു ചെടിക്ക് എപ്പോഴും അത്യാവശ്യം. മണ്ണ് വല്ലാതെ വരണ്ടു പോയാൽ ചെടി ഉണങ്ങി പോവുകയൊക്കെ ചെയ്യും. ഒരു ചെടി മാത്രം വെച്ചാൽ മതി, ഒരുപാട് ചെടികൾ കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. പിന്നെ ഞാനിതിന് വളമായിട്ട് മുട്ടത്തോടും വെജിറ്റബിൾസിൻ്റെ വേസ്റ്റൊക്കെയാണ് ഇടാറുള്ളത്. വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇട്ട് കൊടുക്കാറില്ല. ഉള്ളി പോലുള്ള ചെറിയ കിഴങ്ങുകളാണ് ഇതിൻ്റെ വിത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന ചെറിയൊരു ചട്ടിയിൽ ഉണ്ടായതായിരുന്നു ഇതെല്ലാം. ഇതിലാകെ 1-2 തൈ മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഉണ്ടായതാണ് ഇത്രയ്ക്കധികം തൈകൾ. ഇനി ഇതെല്ലാം കുറച്ചുകൂടി വലിയ ചട്ടിയിലേക്ക് എനിക്ക് റീപോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വലിയ ചട്ടിയിലേക്ക് ഞാൻ ഓരോ തൈകളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ കിഴങ്ങുകൾ നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ പോകുന്ന നഴ്സറിയിലെല്ലാം ഇതിൻ്റെ കളർ വെറൈറ്റീസ് നോക്കാറുണ്ട്. പലയിടത്തും കാണുന്നത് വൈറ്റും റോസും ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ റെയർ കളേഴ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിലും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ റെയിൻ ലില്ലി ഫ്ലവേഴ്സിനെ കുറിച്ചിട്ടുള്ള ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെയുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.